ഞാൻ സാധാരണ മോർണിംഗ് വാക്കിന് പോകുന്നത് ഈ ട്രെയിലിൽ കൂടെയാണ്. എന്തെങ്കിലും മനസ്സിന് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇതിലേ കൂടെ ഒന്ന് നടന്നാൽ നല്ലൊരു ശാന്തിയും സമാധാനവും കിട്ടും. നല്ല കാറ്റും മനോഹരമായ വ്യൂവും നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യം കണ്ടാണ് ഞാൻ ഈ വീട് വാങ്ങിയത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു നാട്ടിലെ ഫീലാണ്. പച്ചപ്പും ചെറിയ ചെറിയ കുന്നുകളും ഒരു വയനാട്ടിലെ ലുക്കുണ്ട്. സാധാരണ ഞാൻ ഹെഡ്ഫോൺ വെച്ച് മ്യൂസിക് കേട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പം നല്ല സുഖമാണ്. വാക്കിങ് ഈസി ആകും, അത് എക്സസൈസുമാകും. If you have any tension, problems, അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ take a walk that give you a peace of mind. Try it. We have only one life. Enjoy. Hugs and kisses.